നമസ്കാരം. ഞാൻ വർഗീസ് ടി9 ഡൽഹിയിൽ നിന്നും. പാവപ്പെട്ടവർക്കായി ഭവനരഹിതർക്ക് വീട് എന്ന സ്വന്തം പദ്ധതിയിലൂടെ 371 വീടുകൾ നിർമ്മിച്ചു നൽകി റിട്ടയേർഡ് കോളേജ് അധ്യാപികയായ പത്തനംതിട്ട സ്വദേശിനി ഡോക്ടർ എം.എസ്. സുനിൽ എന്ന സുനിൽ ടീച്ചർ നമ്മുടെ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ്. സാമൂഹിക പ്രവർത്തകയും ദേശീയ നാരീശക്തി പുരസ്കാര ജേതാവുമാണ് ഡോക്ടർ എം.എസ്. സുനിൽ. എന്നെക്കൊണ്ടോ നിങ്ങളെക്കൊണ്ടോ ചെയ്യാത്ത കാര്യമാണ് ഡോക്ടർ എം.എസ്. സുനിൽ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡോക്ടർ എം.എസ്. സുനിലിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഡോക്ടർ എം.എസ്. സുനിലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രോത്സാഹനമായി ഞാനൊരു കവിത നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. എൻ്റെ കവിതയുടെ പേര് പത്തനംതിട്ടയുടെ പുണ്യം. ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ഞാനാണ്. ഈ ഗാനം മനോഹരമായി ആലപിച്ചിരിക്കുന്നത് ഗിരിജൻ ആചാരി തൊന്നല്ലൂർ മാഷാണ്. ഇതിൻ്റെ എഡിറ്റിങ് പോളിയോ ബാധിച്ച് കട്ടിലിൽ കിടന്ന് തൻ്റെ വീഡിയോകൾ മനോഹരമായി എഡിറ്റ് ചെയ്യുന്ന മിസ്റ്റർ പ്രസാദാണ്. അപ്പോൾ നിങ്ങൾ ഈ കവിത ശ്രവിക്കുക. ഡോക്ടർ എം.എസ്. സുനിലിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുക. നമസ്കാരം. പത്തനംതിട്ടയുടെ പുണ്യം. രചന ശ്രീ വർഗീസ് ടി9. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. മൃത്യുതാണ്ഡവം തുടരുന്നു, ജീവനെടുക്കുന്നു കുടുംബത്തിനത്താണി. പൈതങ്ങളെ നെഞ്ചോടു ചേർത്തു വിതുമ്പുന്നമ്മ വീഴാറായ കുടിലിൽ. മൃത്യുതാണ്ഡവം തുടരുന്നു, ജീവനെടുക്കുന്നു കുടുംബത്തിനത്താണി. പൈതങ്ങളെ നെഞ്ചോടു ചേർത്തു വിതുമ്പുന്നമ്മ വീഴാറായ കുടിലിൽ. അറിയുന്നു പത്തനംതിട്ടതൻ പുണ്യം, സ്നേഹക്കടലായൊരമ്മ പണിയുന്നു സ്നേഹഭവനം. പാവങ്ങളെ നെഞ്ചോടു ചേർക്കുന്ന ഡോക്ടറമ്മയെന്ന നന്മ. വീശിയടിച്ചൊരു കാറ്റിനാൽ തകരുന്ന കൂരകൾ മേൽക്കൂരയായി പറന്നെത്തുന്നു സുനിലെന്ന ദിവ്യസ്നേഹം. ഉറ്റവരുടയവരില്ലാത്തവർക്കൊരു തുണയായി, വീടായി, വിദ്യാഭ്യാസമായി നിറയുന്ന സ്നേഹത്തണലായി, മൃദുമന്ദഹാസം നിറയും വദനമായി ടീച്ചറമ്മ. കോവിഡിലൊരു തിളങ്ങുന്ന താരമായി കടന്നു കടമ്പകൾ, ഒറ്റപ്പെടുന്നവർക്കൊരു അത്താണിയായി നിറഞ്ഞു സ്നേഹത്തിൻ ദീപമായി. ആദിവാസി ക്ഷേമമായി നിറയുന്നു മറയുന്നു കുടിലുകൾ, ഉയരുന്നു കെട്ടുറപ്പുള്ള സ്നേഹ കൊട്ടാരം. ഇനിയും ഉയരണം കേരളത്തിൽ ടീച്ചറമ്മയുടെ വീടുകൾ. സുമനസ്സിനു നന്ദി, ചെയ്യുന്ന പുണ്യങ്ങൾക്കും നന്ദി. തമസ്സിലൊരു മകരജ്യോതിയായി തിളങ്ങുക, പത്തനംതിട്ടതൻ പെരുമ ഉയരട്ടെ സുനിലെന്ന പുണ്യത്തിലൂടെ. തമസ്സിലൊരു മകരജ്യോതിയായി തിളങ്ങുക, പത്തനംതിട്ടതൻ പെരുമ ഉയരട്ടെ സുനിലെന്ന പുണ്യത്തിലൂടെ.